ഹലോ അനി, ഹലോ. എന്താ പരിപാടി? ഇന്ന് സാലഡ് ഉണ്ടാക്കുന്നു വിചാരിച്ച്. എന്ത് സാലഡാ? ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന അറബിക് അറബിക് സാലഡാണ്. ഓക്കെ അതിന് പേര് തബൂല എന്ന് പറയും. ഓക്കെ, നമ്മൾ അതിനു വേണ്ടി ആദ്യം ഒരു ഒരുള്ളി, ഓക്കെ, രണ്ട് ബഞ്ച് പാഴ്സലി നല്ല ചെറുതായി അരിഞ്ഞത്, ഓക്കെ, പിന്നെ ഒരു ഇതൊരു 6 തക്കാളി ഉണ്ട്. നല്ല റെഡ് ടൊമാറ്റോസ് നോക്കി അടയണം, അപ്പൊ നല്ല ഭംഗിയായിരിക്കും സാലഡ് കാണാൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മള് കുക്കംബറും, സാലഡ് കുക്കംബറും ഉണ്ട്, അത് നല്ല നീളത്തിൽ അരിഞ്ഞിട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തത്. ഏത്? അതൊരു ഞാനൊരു 3 എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ എന്ന് വെച്ചാൽ ഇച്ചിരി പുതിനയില, മിന്റ് ലീവ്സ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ 1/2 ചെറുനാരങ്ങ 2 ബഞ്ചിന്. പിന്നെ നമുക്ക് പുളി അനുസരിച്ച് വീണ്ടും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇടാം. പിന്നെ ഇത് ഒരു പിടി ബൾഗർ വീറ്റ് എന്ന് പറയും, ഇത് എന്റെ മെയിൻ സാധനം. ചെറിയ ഗോതമ്പ്, അത് നമ്മളത് ഇത് പല ടൈപ്പ് ഉണ്ട്, ഇത് ഏറ്റവും ചെറുത്. അത് 1 മണിക്കൂർ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും കിട്ടും. അതിന് ഓലിവ് ഓയിൽ വേണം, ദെൻ ബ്ലാക്ക് പെപ്പർ വേണം, പൗഡർ, പിന്നെ സോൾട്ട്. ഇപ്പൊ ഞാന് ഉള്ളിയും പാഴ്സലി ലീഫും ടൊമാറ്റോയും കൂടെ നല്ല മിക്സ് ചെയ്യും. നല്ല വലിയൊരു ബൗൾ എടുക്കണം, അപ്പൊ മിക്സിങ് ശരിയാവും. ഈ പുതിനയിലൊന്ന് ചെറുതായിട്ട് അരിയണം. പാഴ്സലി നല്ല ഹെൽത്തി കണ്ടന്റ് ആണ്, കിഡ്നിയുടെ പ്രശ്നങ്ങളൊക്കെ, സ്റ്റോണിനൊക്കെ നല്ലതാണ്. നെറ്റിൽ കുറെ ഇൻഫർമേഷൻസ് ചെയ്യണം. ഇതും കൂടെ നമ്മള് ചില ആൾക്ക് ഓരോരുത്തരും ഓരോ ടൈപ്പ് തബൂല ഉണ്ടായിരിക്കുന്നു, ഓലിവ്സ് ഇടും, ചിക്പീസ് ഇടും, പക്ഷെ ഞാനിപ്പോ ഇത്ര യൂസ് ചെയ്യുന്നുള്ളു. ഞാൻ മിക്ക ഒലിവ്സ് കണ്ടിട്ടുണ്ട് തബൂലയില്. ഇത് ഒലിവ്സ് ഇല്ലാത്ത തബൂല. നല്ല ഇളക്കിയിട്ട് ഇതില് വെള്ളം നമ്മള് കളയും, മറ്റേ ബൾഗർ വീറ്റിന് നല്ലൊരു വെള്ളം കളയും. എന്നിട്ട് ഞാൻ അതോടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ബൾഗർ വീറ്റ് ഇടാം. നല്ലൊരു വെള്ളം നല്ലൊരു പിഴിഞ്ഞ് കളയാം. പിഴിഞ്ഞ് കളയുമ്പോഴേ പോത്തുള്ളൂ, മറ്റേ സ്ട്രെയിനറിൽ ശരിക്കും വെള്ളം പോത്തില്ല. ബൾഗർ വീറ്റ് ഇട്ടു, ഇളക്കി, നല്ലോണം ഇളക്കിയിട്ട് ഇനി എന്താ ചെയ്യുന്നത്? ഇനി ഒന്ന് പോസ് ചെയ്യും, ഒഴിക്കണം നമ്മള് നല്ലപോലെ. സീഡ് എടുത്ത് മാറ്റണം, ഇതിപ്പോ സീഡ്ലെസ് ലെമൺ ആയതുകൊണ്ട് കുഴപ്പമില്ല, സീഡ് ഇല്ല അതിനകത്ത്. അതാണ് ഡയറക്റ്റ് പിഴിഞ്ഞൊഴിക്കുന്നത്, അല്ലെങ്കിൽ സീഡുള്ള എല്ലാത്തിനകത്ത് ഒഴിച്ചിട്ട് സീഡ് എടുത്ത് മാറ്റിട്ട് അതിനകത്തോട്ട് ഒഴിച്ചാണ്. സാധാരണ തബുല സലാഡ് ഇപ്പം ഇപ്പൊ ഇന്ന് എടുക്കണമെങ്കിൽ ഇന്നലെ ഉണ്ടാക്കി വെച്ചാല് അതിനകത്ത് നിന്നെല്ലാം ഇതിനകത്തോട്ട് പിടിച്ചു വന്നുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ആയിരിക്കും. ഇപ്പൊ ഇന്ന് എടുക്കണമെങ്കിൽ ഇന്നലെ രാത്രി ആയാലും ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ടേസ്റ്റ് കൂടും. അങ്ങ് കൊറേ ദിവസമല്ല, ഓക്കെ, നെക്സ്റ്റ് ഡേ എടുക്കണമെങ്കിൽ. കുറച്ച് ഉപ്പിടും, അത് കഴിഞ്ഞിട്ട് നമ്മള് ഇത് പെപ്പറാണ്, അത് നമ്മള് കുറച്ച് ഹോൾ പെപ്പർ അല്ലേ? അതെ, ഹോൾ പെപ്പർ ആയാലും പെപ്പർ പൗഡർ മതി. ഞാനിപ്പോ ഇങ്ങനെ ഗ്രൗണ്ട് പെപ്പർ, നമ്മള് ഇതിനകത്ത് ഗ്രീൻ ചില്ലി ഒന്നും ഇടത്തില്ല, അതിനൊരു പെപ്പറിന്റെ എരിവ് ചെറുതായിട്ട് വേണം. പിന്നെ നമ്മള് ഒലിവ് ഓയിൽ ഒഴിക്കും, പെപ്പർ പൗഡർ ഇട്ടു, ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ ഫുള്ളി ന്യൂട്രീഷ്യസ് ആണ്. ദെൻ നമ്മള് നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മള് മിക്സ് ചെയ്തിട്ട് നോക്കണം ഉപ്പും, ഐ മീൻ പുളിയും എരിവൊക്കെ മതിയോന്ന്, ഇല്ലെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചെയ്യും. ഓക്കേ, നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ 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 നമ്മുടെ തബുല സാലഡ് റെഡിയായി. അത് ഇനി നല്ല ലെറ്റ്യൂസിന്റെ ലീഫൊക്കെ വെച്ച് പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് ഇതങ്ങോട്ട് നല്ലപോലെ ഡ്രസ് ഐ മീൻ ഗാർണിഷ് ചെയ്ത് നല്ല ഭംഗിയായിട്ടൊന്ന് കഴിക്കാം.